Hello all, Assalamu alaikum. Welcome to our channel Sisters World. ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സിസ്ലിംഗ് ബ്രൗണി വിത്ത് ഐസ്ക്രീം ആണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പം ഞങ്ങൾക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ ഞങ്ങൾ വെനില ഐസ്ക്രീമാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി ആദ്യം ഒരു ജാർ എടുത്ത് അതിലേക്ക് വിപ്പിംഗ് ക്രീം, വെനില എക്സ്ട്രാക്ട്, പിന്നെ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് പൾസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കിതൊരു ബൗളിലേക്ക് മാറ്റി ഒരു 6 hours ഫ്രീസ് ചെയ്തെടുക്കാം. ഫ്രീസ് ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബ്രൗണി ചെയ്തെടുക്കാം. ബ്രൗണിക്ക് വേണ്ടി ഞങ്ങൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മെൽറ്റഡ് ഡാർക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്ത് അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച കണ്ടൻസ് മിൽക്കും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലും കൂടി ഒന്ന് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞങ്ങൾ ഇതിലേക്ക് ഒരു ഡ്രോപ്പ് വെനില എക്സ്ട്രാക്ട് ആഡ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ബ്രൗണി ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം സാൾട്ട് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ബാറ്ററിലേക്ക് കൊക്കോ പൗഡറും മൈദയും സീവ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡയും വിനീഗറും മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞങ്ങൾ ഒരു 25 minutes ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ 25 minutes കഴിഞ്ഞ് ഞങ്ങളൊരു ടൂത്ത് പിക്ക് യൂസ് ചെയ്ത് ബ്രൗണി ബേക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഞങ്ങൾക്ക് ഇതിനെ ഡിമോൾഡ് ചെയ്യാം. അപ്പം ഞാൻ ഈ ബാറ്റർ വയ്ക്കുന്നതിന് മുന്നേ തന്നെ ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്ക് ചോക്ലേറ്റ് സോസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ചോക്ലേറ്റ് കോമ്പൗണ്ടും ബട്ടറും കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീമും കൂടി ഒന്ന് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഓവർ തിക്നെസ് ആകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഞങ്ങൾക്ക് ബ്രൗണിയെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനൊരു ദോശക്കല്ല് ചൂടാൻ വേണ്ടി വെക്കുകയാണ്. എല്ലാ വീട്ടിലും സിസ്ലർ പ്ലേറ്റ്സ് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് ദോശക്കല്ലും യൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ദോശക്കല്ല് ഒരു മീഡിയം ഹീറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ അല്പം പൊടിച്ച ബ്രൗണി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കരിയാണെങ്കിൽ തന്നെ ഈ പൊടിച്ച ബ്രൗണി മാത്രമേ കരിയത്തുള്ളൂ. ഇനി ഞങ്ങൾക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രൗണി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞങ്ങൾ റെഡിയാക്കി വെച്ച ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ വെച്ചെടുക്കുകയാണ്. നേരത്തെ ചെയ്ത് വെച്ച ചോക്ലേറ്റ് സോസും കൂടി ഇതിൻ്റെ മുകളിലും സൈഡിലൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ്. ഞാൻ ഡെക്കറേഷന് വേണ്ടി അല്പം ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ തന്നെ ഞങ്ങളുടെ ചോക്ലേറ്റ് സോസ് നന്നായി ബബിളായി വരുന്നുണ്ട്. ഞങ്ങളുടെ സിസ്ലിംഗ് ബ്രൗണി വിത്ത് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണം. വളരെ ഈസിയാണ്. So guys, thank you for watching our video. Don't forget to like and do subscribe our channel.